ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും SP ഫാമിലി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോകുന്ന ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വ്ളോഗാണ്. അത് നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഓരോരുത്തരായി എൻകറേജ് ചെയ്താൽ മാത്രമേ നമുക്ക് അടുത്ത വ്ളോഗ്സ് ചെയ്യാൻ കഴിയുള്ളൂ. കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം ആൻഡ് കമന്റ് ചെയ്യണം. അപ്പം നമുക്ക് കണ്ടു നോക്കാം നമ്മൾ ഇന്ന് എവിടെയാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ദ ഗ്രീൻ പ്ലാനറ്റ് ദുബായിലോട്ട് നമ്മൾ എൻ്റർ ചെയ്യാണ്. ഇതാണ് എൻ്റെ മെയിൻ എൻട്രൻസ്. നമുക്കപ്പം അകത്തോട്ട് കയറാം. ഇതാണ് എൻ്റെ ഓഫേഴ്സ്, വീക്ക്ലി ഓഫേഴ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പം നമുക്ക് കയറാത്തോട്ട്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പിള്ളേർക്ക് വേണ്ടി ഒരു എൻ്റർടൈൻമെൻറ്റ് ഷോ ആണ് ഇവിടെ. അപ്പം നമ്മൾ എൻ്റർ ചെയ്തിരിക്കുകയാണ്. അപ്പം നമുക്ക് അകത്തോട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഇതൊരു ഡെൻസ് ഫോറസ്റ്റിന്റെ കൺസെപ്റ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ മുകളിൽ വരെ പോകേണ്ടതാണ്. ഇത് നമ്മളെ ബേസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതാണ് റൂട്ട്, ഇതാണ് ഇതിൻ്റെ കൺസെപ്റ്റ്. ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത് പിരാനാസ് ആണ്. അവരുടെ ഷാർപ്പ് ടീത്താണ്. അപ്പം അതിനെ പറ്റിയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇതൊരു ഗ്രൂപ്പായിട്ടുള്ള പിരാനാസ് ആണ്. ഇതൊരു ഡേഞ്ചറസ് ഫിഷാണ് ആക്ച്വലി. ഇത് ഹ്യൂമൻ ബീയിങ്സിനെ വരെ തിന്നാൻ കഴിവുള്ളതാണ്. ഇത് ഗ്രൂപ്പായിട്ടാണ് അറ്റാക്ക് ചെയ്യുന്നത്. അതിൻ്റെ വലിയൊരു ഫിഷാണ് ഈ പോകുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ആ ട്രീയുടെ ഏറ്റവും ടോപ്പ്. ഇവിടെ ഒരാളിരിപ്പുണ്ട്. ഇതാണ് നമ്മളെ ഫേവറേറ്റ് മക്കാവോ. നമ്മളെ മക്കാവോ ആണ് ഇരിക്കുന്നത്. ഏറ്റവും ടോപ്പിൽ ഇരിപ്പുണ്ട്. യെല്ലോ കളർ ഭയങ്കര ഭംഗിയാണ് കാണാൻ നേരിട്ട്. ഇവിടെ വേറൊരാളിരിപ്പുണ്ട്. ഇതല്ല കളറാണ്. രണ്ട് ഡിഫറെന്റ് കളേഴ്സിലെ മക്കാവോ നമുക്കിപ്പം കാണാൻ പറ്റും. ഫുൾ ബ്ലൂ കളറും യെല്ലോ ഗ്രീൻ ബ്ലൂ ഷെയ്ഡിലും. അത് നോക്കാം നമ്മളെ. ഇവിടെ വെച്ചേക്കുന്ന ഫുൾ ഒറിജിനൽ പ്ലാന്റ്സ് ആണ്. പ്ലാസ്റ്റിക് ഒന്നും വെച്ചിട്ടില്ല. ഒരു ഫോറസ്റ്റ് എഫക്റ്റ് തന്നെയാണ് ഇവർക്കെല്ലാം ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേറൊരു പാരസിനെ കാണാം. ഇവിടെ യെല്ലോ കളർ, നല്ല ഇടിവെട്ട് യെല്ലോ കളറാക്കി എടുക്കല്ലേ. താഴെയുണ്ട്. ഇതാണ് ടാരന്റുല സ്പൈഡർ. ബേർഡ് ഈറ്റിംഗ് ആണ് ഈ സ്പൈഡേഴ്സ്. ആരെങ്കിലും കണ്ടോ എവിടെയാണ് സ്പൈഡർ? വെരി ഹ്യൂജ് ആണിത്. ഭയങ്കര സ്കെയറി സാധനമാണ്. ഇത് നമ്മളെ മാവിലൊക്കെ കാണുന്ന കുറുമ്പാണ്. അത് അവർ കൂട്ടിലാക്കി വെച്ചിരിക്കുന്നതാണ്. ഇരിക്കുന്ന ആരാന്നറിയാം. ഇതാണ് മൈനയെന്ന് തന്നെയാണ് ഇതിനെ അറിയപ്പെടുന്നത്. പക്ഷെ നമ്മളുടെ മൈനയായിട്ട് അതേപോലെ അല്ലെങ്കിലും സൗണ്ട് ഉണ്ടാക്കുന്നതാണ്. നോക്കുവോ എല്ലാവരും. നമ്മൾ ദൂരത്തുനിന്ന് കണ്ട മക്കാവാണ്. ഇത് ശരിക്കും സൗത്ത് ആഫ്രിക്കയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. തൊട്ടടുത്ത നിൽക്കുന്നത് ഉണ്ടോ? നമ്മൾ പക്ഷെ കൂടുതൽ കണ്ടിട്ടില്ല. ഇതാണ് ബ്ലാക്ക് മക്കാവോ എന്ന് പറയുന്നത്. ബ്ലാക്ക് സൗത്ത് ആഫ്രിക്കൻ തന്നെയാണ്. ഇതാണ് കിങ് ജൂലിയൻ.
നമ്മള് കാർട്ടൂൺസ് ഇല്ലേ, മഡഗാസ്കർ കാർട്ടൂൺസ്, അതിനകത്ത് ഐ ലൈക്ക് ടു മൂവ് ഇറ്റ് ആ സോങ്ങിലുള്ള ക്യാരക്ടറായത്. രണ്ടുപേരുണ്ട്. കിടന്ന് ഉറങ്ങുവാണ്. മങ്കികളുടെ ഒരു ബ്രീഡാണിത്. ഇതാണ് പൈത്തൺ. ടച്ച് ചെയ്തോ. ഓ വെരി സോഫ്റ്റ്. ഇവിടെ സ്ഥലം എവിടെ പോയി? അവരുടെ ഫുഡാണ് റാറ്റ്. കടിക്കൂല എന്നാണ് ഇവിടെ നിൽക്കുന്ന ആള് പറയുന്നത്. ഇതാണ് സ്കോർപ്പിയൻസ്, തേള് കണ്ടോ. എന്താ യെല്ലോ പാരറ്റ്, യെല്ലോ ആൻഡ് ഗ്രീൻ ഷെയ്ഡാണ്. ഒരു കയ്യിലാണ് നിൽക്കുന്നത് കേട്ടോ ചില സമയത്ത്. നല്ലോണം ചെടികളെല്ലാം വെച്ചവര് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്ത് ഭംഗിയാണ് കാണാൻ. അവിടെ ഫോൾസ് ഒക്കെ വീഴുന്നുണ്ട്, അതാണ് ഇടയ്ക്ക് സൗണ്ട് ക്ലിയർ ആവാത്തത്. ഇതിൻ്റെ അകത്ത് അവര് ഒറിജിനൽ പ്ലാന്റ്സിൻ്റെ കൂടെ അവര് ആർട്ടിഫിഷ്യലായിട്ട് റെയിൻഫോളും അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കിളികൾക്ക് വേണ്ടി. കോഴികൾ എന്ത് മനോഹരമായിട്ട് അവർ ചെയ്തിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ആണ്, നല്ല ഫോൾസും എല്ലാം സെറ്റ് ചെയ്ത ഒരു ഡെൻസ് ഫോറസ്റ്റ് എഫക്റ്റ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ പേരാണ് മഡഗാസ്കർ ഹിസ്സിങ് കോക്രോച്ച്. അതൊരു ഹിസ്, പാമ്പിൻ്റെ സൗണ്ട് പോലെ ഹിസ് എന്ന് പറഞ്ഞൊരു സൗണ്ട് ഉണ്ടാക്കും അത്. ഇതിൻ്റെ പേരാണ് ഗെക്കോ. അവർ ബോക്സ് തുറന്ന് കാണിക്കുന്നില്ല എന്ന് വെച്ചിട്ട് ചാടുമെന്ന് പറഞ്ഞവർ. ഇത് പാക്മാൻ ഗെയിമിലുള്ള ഫ്രോഗാണ്. ഇത് അതിൻ്റെ ബോഡി സൈസിൻ്റെ ഹാഫായിട്ട് വൈഡായിട്ട് മൗത്ത് ഓപ്പൺ ആക്കും. എല്ലാ കൈൻഡും ഫുഡ് കഴിക്കും, പക്ഷേ ഫുഡ് കിട്ടാതെ വരുമ്പോഴത്തേക്ക് സ്വന്തം ബ്രീഡിനെ തന്നെ കഴിക്കുന്ന കൂട്ടത്തിലുള്ള ഫ്രോഗാണിത്. ഇതാണ് ടൊമാറ്റോ ഫ്രോഗ്. ഈ ഫ്രോഗ് നമുക്ക് ഹാംഫുൾ അല്ല, ഹ്യൂമന് ഹാംഫുൾ അല്ല, ബട്ട് ആനിമൽസിന് ഇത് ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള ഫ്രോഗാണ് ഇത്. ഇതാണ് ലാർജസ്റ്റ് പീജിയൻ, വിക്ടോറിയൻ ക്രൗൺ എന്നാണ് എൻ്റെ പേര്. വെരി ലാർജ് ആണ് ഇത്. മെയിൽ ബേർഡ് ആണ് ഇത്. ഇതാണ് ലെപ്പേർഡ് ഗെക്കോ. അവർക്ക് എപ്പോഴും ഒരു സ്മൈലിംഗ് ഫേസ് ആണ് അവരുടെ മുഖത്തുള്ളത്. സ്മൈലിംഗ് അവരുടെ വാൽ എപ്പോഴും നല്ല തടി വെച്ചാണ് ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ അവരവരുടെ ഫുഡിന്റെ ഫാറ്റ് എല്ലാം സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഈ വാലിലാണ്. അതിൻ്റെ വലിയ സൈസാണ് ഈ കാണുന്നത്. നമ്മൾ വലുതാവും തോറും അതിൻ്റെ കളറും മാറും, ഒരു ബ്ലാക്ക് ആൻഡ് യെല്ലോ ഷെയ്ഡിലോട്ട് പോവും. ഇതാണ് എമറാൾഡ് ട്രീ ബോവ. പച്ച കളറുള്ള പാമ്പാണിത്. ആള് നല്ല ഉറക്കമാണ്. ഇതാ വെള്ള കളറ് തൊപ്പിക്കോഴി. ആള് ഡാൻസ് കളിക്കാൻ പോകാൻ തോന്നുന്നു. മുയലും ഉണ്ട് ഇവിടെ. ലാർജ് സൈസാണ് മുയല്. എല്ലാവരും ഫുഡ് കഴിക്കുക. ഇതാണ് ചൈനീസ് വാട്ടർ ഡ്രാഗൺ എന്ന് പറയുന്നത്. അതിങ്ങനെ മുകളിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ മുമ്പേ കണ്ടതിൻ്റെ വലിയ സൈസ് പൈത്തൺ ആണിത്. ഇതാണ് വളബി. ഇത് കങ്കാരുവിൻ്റെ സെയിം ബ്രീഡിലുള്ളതാണ്. അതേപോലെ തന്നെ ഇരിക്കും. ഇതാണ് ഓൾറൗണ്ട് അതിൻ്റെ വ്യൂ. നമ്മൾ മേളിൽ നിന്ന് നമ്മൾ തുടങ്ങിയത്, നമ്മൾ ബേർഡ്സിനെ കണ്ടു,
ഫോറസ്റ്റ്, അതിൻ്റെ അകത്ത് അവർ മിസ്റ്റ് ക്രിയേറ്റ് ചെയ്തു, ഫുള്ള് Waterfalls. വാട്ടർഫോൾസ്. ഇവിടെ ഫുഡുകളൊക്കെ അവൈലബിൾ ആണ്. സാൻഡ്വിച്ചസും ഡ്രിങ്ക്സും ഒക്കെ ഇവിടെ കിട്ടും. അതാണ് ഫുഡ് സ്റ്റേഷൻസ് ആണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുന്നു. ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വ്ളോഗ് അല്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വ്ളോഗുകൾ കാണാൻ പറ്റും. അപ്പോൾ അടുത്തൊരു വ്ളോഗുമായി നമ്മൾ വരുന്നവരേക്കും ടേക്ക് കെയർ. ബൈ ബൈ.